Hello everyone, welcome to Say Cheers. ഇന്ന് തേങ്ങയൊന്നും ചേർക്കാണ്ട് പെട്ടെന്നൊരു സാമ്പാർ അങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം ഒരു നെല്ലിക്കാ വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് അതിനെ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം ഒരു 10 മിനിറ്റ്. പിന്നെ ഒരു കടായി ചൂടാക്കിയിട്ട് ഞാൻ അതിലൊരു 4 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഏതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാട്ടുള്ളൂ. എണ്ണ ചൂടായ ശേഷം അതിലൊരു 1 ടീസ്പൂൺ കടുകും ഒരു 1/2 ടീസ്പൂൺ ഉലുവയും ചേർക്കണം. കടുകൊന്ന് പൊട്ടി ഉലുവ ചെറുതായിട്ടൊന്ന് കളർ മാറുമ്പോൾ അതിൽ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കണം. ഒരു 6 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട് ഞാൻ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് വതക്കിയെടുക്കണം. അതിലൊരു കഷ്ണം കായവും ഞാൻ ചേർക്കുന്നുണ്ട്. ഈ വെണ്ടയ്ക്ക വതങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൽ ഒരു 2 ചെറിയ തക്കാളി മുറിച്ച് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വതക്കിയെടുക്കണം. തക്കാളി ഒരുവിധം വതങ്ങിയ ശേഷം അതിൽ കുറച്ച് മത്തങ്ങാ കഷ്ണം ചേർത്ത് കൊടുക്കണം. ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ പുളി കുതിർത്ത് വെച്ചിട്ടുണ്ടല്ലോ അതൊന്ന് പിഴിഞ്ഞ് ഇതിൽ ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഈ മത്തൻ വേകാനായിട്ടുള്ള വെള്ളം ഒഴിച്ച് കുറച്ച് മഞ്ഞപ്പൊടിയും ഇട്ട് കുറച്ച് ഉപ്പും ഇട്ടിട്ട് അടച്ച് വെച്ച് വേവിക്കുക കുറച്ച് നേരത്തേക്ക്. ഒരു 5 മിനിറ്റ് ഇത് തിളപ്പിച്ച ശേഷം അതിലേക്ക് 2 ടീസ്പൂൺ നിറച്ചും സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കണം. ഞാൻ ബ്രാഹ്മൺ സാമ്പാർ പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഹിമാലയൻ പിങ്ക് സോൾട്ടാണ് ചേർത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് പിങ്ക് കളറിലിരിക്കുന്നത്. സാമ്പാർ പൊടി ഇട്ട ശേഷം ഒരു 5 മിനിറ്റ് തിളപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന തോരപ്പരിപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കണം. ഞാനൊരു 150 ഗ്രാം തോരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അതിനെ വെള്ളമൊഴിച്ചിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കായപ്പൊടിയും ഇട്ട് കുക്കറിൽ വേവിച്ചെടുത്തതാണ്. പരിപ്പ് ചേർത്തിട്ട് ഒരു 5-6 മിനിറ്റ് തിളപ്പിച്ചിട്ട് അതിൽ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞത് ചേർത്തിട്ട് ഇളക്കിയിട്ട് അടച്ചു വെക്കണം. അപ്പോൾ നമ്മുടെ ഈസി സാമ്പാർ റെഡിയായി. ഇത് നമ്മൾ ചോറിൻ്റെ കൂടെയോ ഇഡ്ലിയുടെയോ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാം. ഇനി വേറൊരു വീഡിയോയിൽ കാണുന്നവരെ താങ്ക് യു, ബൈ ബൈ.